ഹായ് ഗൈസ്, അപ്പം ഞാൻ ചുമ്മാ ഒന്ന് സ്ക്രോൾ ചെയ്ത് പോയപ്പോഴാണ് ഒരു സാധനം ഞാൻ കണ്ടത്. സദ്യ വഴി ശരീരത്തിലെത്തുന്നത് 1800 കിലോ കാലറിയിലധികം. അപ്പം ഒന്ന് എടുത്ത് നോക്കാട്ടാ. സദ്യ വഴി ശരീരത്തിലെത്തുന്ന 1800 കിലോ കാലറിയിലധികം. ഇത് ഏതിനകത്താണ് കാണിച്ചിരിക്കുന്നത്? മനോരമ ഓൺലൈനിലാണ്. ഈ ഓണ സമയത്ത് തന്നെ ഇത് കാണിക്കണമായിരുന്നു. ഏ അങ്കിലെല്ലാം ആൾക്കാർ ഈ സദ്യ കഴിക്കാണ്ടിരിക്കുള്ളൂ. എന്തുണ്ടായാലും അപ്പോൾ തുടങ്ങിക്കോളൂ. എന്തെങ്കിലും കുശുമ്പ് പരിപാടികൾ ഒപ്പിക്കാൻ വേണ്ടിയിട്ട്. സുജേത എബ്രഹാം, റിട്ടയർഡ് സീനിയർ ഡയറ്റീഷ്യൻ, മെഡിക്കൽ കോളേജ് കോട്ടയം. ഈ സദ്യയൊന്നും എല്ലാവരും എപ്പോഴും കഴിക്കാൻ പോകണമെന്ന് ഇല്ല. വല്ലപ്പോഴും കഴിക്കുമായിരിക്കും. ആപ്പാടെ ചോറ് കഴിക്കും ഉച്ചയ്ക്ക്. ഉച്ചയ്ക്കും ചിലപ്പോൾ രാത്രിയിലും കഴിക്കും. ഇത് ഈ ഓണത്തിൻ്റെ സമയപ്പോൾ തന്നെ ഈ കലോറിയുടെ കേസും പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്നിട്ട് സമ്മതിക്കണം. ഓണസദ്യ ഉണ്ണാൻ കലോറി അറിഞ്ഞു. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരും ഉണ്ണത്തില്ലല്ലോ എന്ന് വിചാരിച്ച് ഇത് ഉണ്ണാണ്ടിരിക്കത്തും ഇല്ല കേട്ടാ. ഉണ്ണണ്ടവരുണ്ണു. ഉപ്പേരി 4 എണ്ണം 50 കിലോ കാലറി. ശർക്കര വരട്ടി 4 എണ്ണം 100 കിലോ കാലറി. പഴം 1, ഞാലിപ്പൂവൻ 50 കിലോ കാലറി. അപ്പോൾ തോരൻ 70 കിലോ കാലറി. ഇഞ്ചി 1 ടേബിൾ സ്പൂൺ 70 കിലോ കാലറി. അച്ചാർ 1 ടീസ്പൂൺ. നാരങ്ങ മാങ്ങ 20 കിലോ കാലറി. പച്ചടി 1 ടേബിൾ സ്പൂൺ 60 കിലോ കാലറി. കിച്ചടി 2 ടേബിൾ സ്പൂൺ 50 കിലോ കാലറി. കൂട്ടുകറി 2 ടേബിൾ സ്പൂൺ 100 കിലോ കാലറി. അവിയൽ 1 കപ്പ് 150 കിലോ കാലറി. ഓലൻ 2 ടേബിൾ സ്പൂൺ 80 കിലോ കാലറി. ചോറ് കുത്തരി 1.5 കപ്പ് 260 കിലോ കാലറി. പരിപ്പ് 1 കപ്പ് 60 കിലോ കാലറി. നെയ്യ് 1 ടീസ്പൂൺ 45 കിലോ കാലറി. പപ്പടം 2 എണ്ണം 120 കിലോ കാലറി. സാമ്പാർ 1 കപ്പ് 60 കിലോ കാലറി. കാളൻ 1/2 കപ്പ് 40 കിലോ കാലറി. രസം 1 കപ്പ് 30 കിലോ കാലറി. പായസം, പാൽപ്പായസം 1 കപ്പ് 200 കിലോ കാലറി. പായസം, ശർക്കര പായസം 1 കപ്പ് 220 കിലോ കാലറി. മോര് 1 കപ്പ് 35 കിലോ കാലറി. സത്യം പറഞ്ഞാൽ ഒരു മലയാളിയുടെ ഫുഡിനകത്തുള്ള എല്ലാ സാധനവും നമ്മൾ സദ്യക്കകത്ത് ഉൾപ്പെടുത്തും. എന്തൊക്കെ കൂട്ടുകളുണ്ടോ അതൊക്കെ എല്ലാം ഇതൊക്കെ കൂട്ടിച്ചേർത്ത പല വേറെ കറികളും ഉണ്ടാക്കാം. അപ്പോൾ എല്ലാ സാധനവും ഇട്ടാണ് ഈ കറിയൊക്കെ വെക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ, ഈ ഓണത്തിൻ്റെ സമയത്ത് തന്നെ ഈ 1800 കിലോ, ഇതെന്തായാലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാധനങ്ങളാണ് ഇതെല്ലാം. ഇതിനകത്ത് സദ്യക്കകത്ത് വരുന്ന സാധനം നമ്മൾ സാധാരണ ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുന്ന എല്ലാ സാധനവും നമ്മൾ ഇതിനകത്ത് വരുത്തുന്നുണ്ട്. അതായത് നമ്മൾ പച്ചക്കറി കറി ഉണ്ടാക്കുമ്പോഴത്തേക്കൊക്കെ ഈ സദ്യക്ക് ഉണ്ടാക്കുന്ന അതേ സാധനങ്ങളൊക്കെ മിക്കപ്പോഴും നമ്മൾ വീട്ടിലുണ്ടാക്കാനുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ കഴിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ ഫുഡ് നിർത്തേണ്ടി വരുമല്ലോ. ഫുൾ ടൈം ചപ്പാത്തിയും വല്ല പരിപ്പറിയൊക്കെ മാത്രമാക്കേണ്ടി വരുമോ? അല്ല, പരിപ്പറിക്ക് ഇവിടെ ഉണ്ടായിരുന്നല്ല 60 കിലോ കാലറി. കലോറി കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കാര്യമില്ല കേട്ടോ. അപ്പാടെ ഒരു പ്രാവശ്യമേ ഉള്ളൂ നമ്മൾ സദ്യ കഴിക്കുന്നത്. പിന്നെ കലോറി ബേൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് നടക്കുകയോ ഇരിക്കുകയൊക്കെ ചെയ്താൽ മതി. നമ്മൾ പണിയെടുക്കുമ്പോഴത്തേക്ക് ആ കലോറിയൊക്കെ ബേണായി പോകും. അത്രേ ഉള്ളൂ. അപ്പോൾ ഇത് വലിയ കാര്യമാക്കി എടുത്തു. അത് ഓണത്തിൻ്റെ സമയത്ത് തന്നെ ഈ സാധനം കൊണ്ടുവന്ന് തന്നേ. സമ്മതിക്കണം. ഇതാണ് പത്രത്തിൻ്റെയൊക്കെ ഗുണം.